ഹായ്, വെൽക്കം ബാക്ക്. ഇന്നീ വീഡിയോയിലൂടെ ഞാൻ ഒരു കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോസ്റ്റ് ഷീറ്റിൻ്റെ ഫോർമാറ്റ് കണ്ടിരുന്നു. അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റും സിമ്പിളായിട്ടുള്ള ഫോർമാറ്റൊക്കെ കണ്ടു. അപ്പോൾ നമുക്കൊട്ടും സമയം കളയേണ്ട, ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇതാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ട കോസ്റ്റ് ഷീറ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്, ദി ഫോളോയിങ് ഇൻഫർമേഷൻ റിലേറ്റ്സ് ടു എ ടോയ് ഗൺ മാനുഫാക്ചറിംഗ് കമ്പനി ഫോർ ദി 3 months എൻഡിങ് 31st March 2018. ടോയ് ഗൺ എന്ന് പറയുന്നത് ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. ആ കമ്പനിയുടെ 3 മാസത്തെ ഇൻഫർമേഷൻ, കോസ്റ്റ് ഇൻഫർമേഷൻ ആണ് തന്നിരിക്കുന്നത്. അതിൽ ഡയറക്റ്റ് മെറ്റീരിയൽ കൺസ്യൂംഡ്, ഈ 3 മാസം യൂസ് ചെയ്ത മെറ്റീരിയലിന്റെ എമൗണ്ട് ആണ് 18,000. ഡയറക്റ്റ് ലേബർ 12,000 ലേബർ ചാർജ് വന്നിട്ടുണ്ട്. എക്സ്പെൻസസ് 4,000. ഫാക്ടറി ഓവർ ഹെഡ് 6. അഡ്മിനിസ്ട്രേറ്റീവ് ഓവർ ഹെഡ് 4,500. സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ 2,500. അതിനുശേഷം പാരഗ്രാഫ് പറഞ്ഞിരിക്കുന്നത്, 1,000 units ഓഫ് ടോയ് ഗൺ ആർ പ്രൊഡ്യൂസ്ഡ് ഡ്യൂറിംഗ് ദി പീരീഡ്. ആ ഒരു 3 മാസം കൊണ്ട് 1,000 യൂണിറ്റ് ആണ് മാനുഫാക്ചറിംഗ് കമ്പനി പ്രൊഡ്യൂസ് ചെയ്തത്. ഓൾ ദി യൂണിറ്റ്സ് പ്രൊഡ്യൂസർ ആർ സോൾഡ് അറ്റ് ₹55 per unit. 55 രൂപ ഒരു യൂണിറ്റിന് വെച്ച് പ്രൊഡ്യൂസ് ചെയ്ത 1,000 യൂണിറ്റും സെയിൽ ചെയ്തിട്ടുണ്ട്. Prepare a cost sheet showing prime cost, factory cost, cost of production, cost of sales and profit or loss. ഇപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഒരു കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യണം. ഇതെല്ലാം പ്രൈം കോസ്റ്റും എല്ലാം കണ്ടുപിടിക്കണം. അപ്പം നമുക്കറിയാം, കോസ്റ്റ് ഷീറ്റിൻ്റെ ഫോർമാറ്റിൽ നമ്മൾ ഓരോ ഐറ്റവും എഴുതി ആഡ് ചെയ്യുമ്പോഴാണ് ഈ പ്രൈം കോസ്റ്റും ഫാക്ടറി കോസ്റ്റും എല്ലാം കിട്ടുന്നതെന്ന്. നമുക്ക് നോക്കാം എങ്ങനെയാണിത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. അതിനുവേണ്ടി ഇതുപോലെ നിങ്ങളൊരു കോസ്റ്റ് ഷീറ്റ് വരയ്ക്കുക. മെയിൻ ഹെഡിങ് കോസ്റ്റ് ഷീറ്റ് ഓഫ് ടോയ് ഗൺ ഫോർ 3 months എൻഡിങ് 31st March 2018 എന്ന് ഹെഡിങ് എഴുതുക. സൈഡിലായിട്ട് നമ്പർ ഓഫ് യൂണിറ്റ്സ് 1,000 യൂണിറ്റ്സ് എന്നുള്ളതും എഴുതി വയ്ക്കുക. എന്നിട്ട് 3 കോളം, ഫസ്റ്റ് കോളം കമ്പോണൻസ് ഓഫ് കോസ്റ്റ്, സെക്കൻഡ് ടോട്ടൽ കോസ്റ്റ്, തേർഡ് കോളം പെർ യൂണിറ്റ് കോസ്റ്റ്. ഇവിടെ 1,000 യൂണിറ്റ് തന്നിരിക്കുന്നത് കൊണ്ട് നമ്മൾ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ പെർ യൂണിറ്റ് കോളം പ്രൊവൈഡ് ചെയ്യുക. ഇനി ആ 1,000 യൂണിറ്റ്സ് തന്നിട്ടില്ല, യൂണിറ്റ് ഇപ്പോൾ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പെർ യൂണിറ്റിൻ്റെ കോളം അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന പോലെ ആദ്യം ഡയറക്റ്റ് മെറ്റീരിയൽ കൺസ്യൂംഡ് എടുത്ത് എഴുതുക. എമൗണ്ട് 18,000. പെർ യൂണിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ടോട്ടൽ കോസ്റ്റായ 18,000 നമ്പർ ഓഫ് യൂണിറ്റ്സ് ആയ 1,000 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അങ്ങനെയാണ് ഈ പെർ യൂണിറ്റ് 18 rupees കിട്ടിയിരിക്കുന്നത്. 18,000 divided by 1,000, മെറ്റീരിയലിൻ്റെ പെർ യൂണിറ്റ് ₹18. അടുത്തത് ഡയറക്റ്റ് ലേബർ എഴുതുക. ഡയറക്റ്റ് ലേബർ 12,000, പെർ യൂണിറ്റ് 12,000 divided by 1,000 ₹12. ഡയറക്റ്റ് എക്സ്പെൻസസ് 4,000, പെർ യൂണിറ്റ് ₹4. ഇതും 3 ഡയറക്റ്റ് കോസ്റ്റ് ആണ്. ഈ ഡയറക്റ്റ് കോസ്റ്റ് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രൈം കോസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റിൻ്റെയും പെർ യൂണിറ്റിൻ്റെയും ടോട്ടൽ എഴുതുക. ഇവിടെ 34,000 ടോട്ടൽ വരും. പെർ യൂണിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 34,000 divided by 1,000 34 എഴുതുക. ഈക്വൽ ടു ഇതിനെ പറയുന്ന പേരാണ് പ്രൈം കോസ്റ്റ്. പ്രൈം കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പിന്നെ വേണ്ടത് ഫാക്ടറി ഓവർ ഹെഡ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആഡ് ഫാക്ടറി ഓവർ ഹെഡ്സ്. ഫാക്ടറി ഓവർ ഹെഡ്സ് തന്നിരിക്കുന്നത് 6,000. പെർ യൂണിറ്റ് വരുന്നത് 6,000 divided by 1,000 ₹6. ഇത് ടോട്ടൽ ചെയ്യുക. പ്രൈം കോസ്റ്റും ഫാക്ടറി ഓവർ ഹെഡും തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ ₹40,000 ടോട്ടൽ കിട്ടും. ഇത് ₹40. ഇതിനെ പറയുന്ന പേരാണ് ഫാക്ടറി കോസ്റ്റ് ഓർ വർക്ക് കോസ്റ്റ്. വർക്ക് കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അടുത്ത ഓവർ ഹെഡ് എന്ന് പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഓവർ ഹെഡാണ്. ഇത് ആഡ് ചെയ്യുക. അഡ്മിനിസ്ട്രേറ്റീവ് ഓവർ ഹെഡ് തന്നിരിക്കുന്നത്
എമൗണ്ട് 4500 പെർ യൂണിറ്റ് 4.50. ഈ 4500 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. വീണ്ടും ഇത് ആഡ് ചെയ്യാം. ഇത് ആഡ് ചെയ്യുമ്പോൾ എമൗണ്ട് 44500 പെർ യൂണിറ്റ് 44.50. ഫാക്ടറി കോസ്റ്റ് പ്ലസ് അഡ്മിനിസ്ട്രേറ്റീവ് ഓവർഹെഡ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ആൻസറിന് നമ്മൾ പറയുന്നത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓവർഹെഡ് ആഡ് ചെയ്യേണ്ടത് സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പം അത് എഴുതുക, സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓവർഹെഡ്. എമൗണ്ട് തന്നിരിക്കുന്നത് 2500 പെർ യൂണിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 2.50. ഇത് ആഡ് ചെയ്യാം, 47.00. സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ആഡ് ചെയ്ത് കിട്ടുന്ന എമൗണ്ട്, അതിനെ പറയുന്ന പേര് കോസ്റ്റ് ഓഫ് സെയിൽസ്, അല്ല എങ്കിൽ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയും. ഈ ടോട്ടൽ കോസ്റ്റ് വരെയാണ് നമ്മൾ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്തപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതാണ് നമുക്ക് വേണ്ടതും. കോസ്റ്റ് ഷീറ്റിൽ 1000 യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ടോട്ടൽ വന്നിരിക്കുന്ന കോസ്റ്റാണ് 47000 എന്ന് പറയുന്നത്. അതിൻ്റെ പെർ യൂണിറ്റ് 47 rupees. ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ പ്രൊഡ്യൂസ് ചെയ്ത 1000 യൂണിറ്റും സെയിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് എഴുതേണ്ടത് സെയിൽസ് ആണ്. ഇവിടെ സെയിൽസ് ഒരു യൂണിറ്റിന് 55 rupees വെച്ചിട്ടാണ് സെയിൽ ചെയ്തത്. അപ്പോൾ 1000 യൂണിറ്റ്സിന് എത്ര എമൗണ്ട് കിട്ടും? 55000 കിട്ടും. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഐറ്റം എഴുതാനുള്ള സ്പേസ് വിട്ടിട്ട് നമ്മൾ സെയിൽസ് എഴുതി. ടോട്ടൽ സെയിൽസ് എന്ന് പറയുന്നത് 55000 പെർ യൂണിറ്റ് 55 rupees. ഇത് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് സെയിലിൻ്റെ പെർ യൂണിറ്റ് 55 rupees. ഇനി പ്രോഫിറ്റ് ആണ് ലോസ് ആണോ എന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഈ സെയിൽസിൽ നിന്ന് ടോട്ടൽ കോസ്റ്റ് ലെസ് ചെയ്യാം. ഇപ്പം ഈ 55000 മൈനസ് 47000 ചെയ്യുമ്പോൾ നമുക്ക് 8000 rupees കിട്ടും. അതിൻ്റെ നേരെ പ്രോഫിറ്റ് എന്ന് എഴുതുക, പെർ യൂണിറ്റ് 8 rupees. ഓക്കെ, ക്ലിയർ. ഇതാണ് ഒരു കോസ്റ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. മെയിൻ ഹെഡിങ് എഴുതി, നമ്പർ ഓഫ് യൂണിറ്റ്സ് എഴുതി, കമ്പോണൻസ് എല്ലാം എഴുതി, ഓരോ ഐറ്റം ആഡ് ചെയ്ത് പ്രൈം കോസ്റ്റ് കിട്ടി, ഫാക്ടറി ഓവർ ഹെഡ് ആഡ് ചെയ്ത് ഫാക്ടറി കോസ്റ്റ് കിട്ടി, അഡ്മിനിസ്ട്രേറ്റീവ് ഓവർ ഹെഡ് ആഡ് ചെയ്ത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ, സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ആഡ് ചെയ്തു, ലാസ്റ്റ് പ്രോഫിറ്റ് വരെ എത്തി.